ഹലോ, മറയൂരിലെ കാഴ്ചകളിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അവി നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ പുറത്തോട്ട് വന്ന് നോക്കിയപ്പോൾ ബാൽക്കണി സൈഡിൽ നമ്മുടെ താമസിച്ച ആ റിസോർട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് മൊത്തം കരിമ്പിൻ്റെ പാടങ്ങളായിരുന്നു. അതിൻ്റെ ഓപ്പോസിറ്റ് നല്ല വലിയ മലകളും കുന്നുകളും ഒക്കെ ആയിട്ട് നല്ല വ്യൂ ആയിരുന്നു. ഞങ്ങളിവിടെ വന്നപ്പോൾ രാത്രി സമയമായതുകൊണ്ട് തന്നെ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ കുറച്ച് വെളിച്ചം വന്നപ്പോഴാണ് ഇതൊക്കെ കണ്ടത്. നമ്മളെല്ലാവരും കുളിച്ച് റെഡിയായിട്ട് ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ട്രിപ്പ് എന്ന് വെച്ചാൽ ജീപ്പിലാണ് മൊത്തം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് ട്രാവലറിലേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. ഈവനിങ് ആണ് നമുക്ക് ഇവിടുന്ന് വീട്ടിലേക്ക് പോവേണ്ടത്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഇന്ന് ഫുൾ ഡേ ജീപ്പിലായിരിക്കും ഞങ്ങളുടെ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ. അതിന് മുന്നേ ആയിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇതിനടുത്ത് തന്നെ ഒരു ഹോട്ടലിലാണ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നടന്നിട്ട് പോവാമെന്ന് പറഞ്ഞു. ജീപ്പ് വരാൻ ഇനിയും ടൈം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും നടന്ന് വൈബ് ചെയ്ത് എൻജോയ് ചെയ്തിട്ടൊക്കെ പോവുകയാണ്. പോകുന്ന വഴിക്കൊക്കെ മൊത്തം വീടുകളിലൊക്കെ കോലമൊക്കെ വരച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു തമിഴ്നാട് ബോർഡർ ആ ഒരു ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ തമിഴ് ലൈഫ് സ്റ്റൈലൊക്കെയാണ് ഇവിടെ. കോലങ്ങളും മുറ്റത്ത്, അതേപോലെ തന്നെ അമ്പലങ്ങളിലൊക്കെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. തമിഴ് ഭക്തി ഗാനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു അമ്പലത്തിൽ ഉത്സവമായെന്ന് തോന്നുന്നു. പോകുന്ന വഴിക്ക് കോലം വരയ്ക്കാനുള്ള പൊടികളും പൂക്കച്ചവടക്കാരും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ലൊരു തമിഴ് മൂവിയിലൂടെ നമ്മൾ നടന്നു പോകുന്നൊരു ഫീലൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ നടന്ന് മെയിൻ റോഡ് സൈഡിലെത്തി. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അവിടെ എത്തി. നമുക്കുള്ള ഫുഡ് അവർ ബുഫേ പോലെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ചിട്ട് പ്ലേറ്റിൽ പോയിട്ട് എടുത്ത് കഴിക്കാം. അപ്പോൾ അവ്യൂ വടയും ദോശയും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ പൂരിയും ദോശയും വടയും എല്ലാം എടുത്തിട്ടുണ്ട്. കറിയും എല്ലാം ഉണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ഫുഡായിരുന്നു. തമിഴ്നാട് ഏരിയ ഒക്കെ ആയതുകൊണ്ട് ഫുഡ് ഞങ്ങൾക്ക് അത്ര പറ്റുമെന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, നല്ല ഫുഡായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ജീപ്പ് വന്നിട്ടുണ്ട്. ഞങ്ങൾ 2 ജീപ്പുകളിലായിട്ടാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ജീപ്പ് ഓടിക്കുന്ന ചേട്ടൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. 2 സൈഡിലും ചന്ദനമരങ്ങളാണ്. അതേപോലെ തന്നെ മാൻ, മ്ലാവ് തുടങ്ങിയ മൃഗങ്ങളൊക്കെ കാണാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കൂടാതെ നല്ല എൻ്റർടൈനിങ് ആയിരുന്നു. ജീപ്പ് നമ്മളെ വെട്ടിച്ചൊക്കെ ഓടിച്ച് നല്ല എൻ്റർടൈൻ ചെയ്യുന്നുണ്ടായിരുന്നു. വണ്ടിയിൽ നല്ല അടിപൊളി മ്യൂസിക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ 2 ജീപ്പിലാണല്ലോ പോയത്. അപ്പോൾ മുന്നിലത്തെ ജീപ്പിൽ ബാക്കിയുള്ളവരുണ്ട്. ഞങ്ങൾ പിറകെ തന്നെ അവരെ ചേസ് ചെയ്തും പിന്നെ മുന്നിലും ഒക്കെ ആയിട്ട് അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ മാനിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയിലായതുകൊണ്ട് പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല ആരും. അതുകൊണ്ട് ആ ചേട്ടൻ സൈഡിൽ നിർത്തി. പക്ഷെ ദൂരോട്ടായതുകൊണ്ട് അങ്ങനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ദൂരെ അങ്ങോട്ടേക്ക് പോയപ്പോഴാണ് ഒരുപാട് മാനിൻ്റെ കൂട്ടം കണ്ടിട്ടുണ്ടായിരുന്നു. വലിയ മാനുകളും അതേപോലെ തന്നെ കുട്ടി മാനും ഉണ്ടായിരുന്നു. അവിടെ ഒരു മാൻ നിൽപ്പുണ്ട്. കാട്ടുചെടികളൊക്കെ ആയിട്ട് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല. അവ്യൂന് ഈ ജീപ്പ് റൈഡ് അത്ര രസകരമായിട്ട് തോന്നിയില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിലും അവന് ഈ ജീപ്പ് ആടുന്നുണ്ടേ ഓടിക്കോ എന്നൊക്കെ പറഞ്ഞ് കരയായിരുന്നു. അങ്ങനെ ഒരു മാനിനെ അടുത്തുനിന്ന് കാണാൻ പറ്റി. അതിൻ്റെ കൂടെ ഒരു കുഞ്ഞും ഉണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾ ആ കാടിൻ്റെ ഒരു സൈഡിലായിട്ട് നിർത്തി. കാരണം ഇതിന് ശേഷമുള്ളത് വില്ലേജ് ഏരിയാസൊക്കെയാണ്. അപ്പോൾ ഇവിടെയാണ് മറയൂർ ചന്ദനക്കാടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആ ചേട്ടൻ പറയുകയാണ്. ഒരാഴ്ച മുന്നേ ഇവിടെ പുലി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിനെ പിടിച്ചുകൊണ്ട് പോയി എന്നൊക്കെ ആ ചേട്ടൻ പറഞ്ഞു. ഈ ഒരു സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാച്ചോയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇരിക്കുന്നത്. അപ്പോൾ നാച്ചോയിൽ സാമൽ റിസർവ് എന്നാണ് ഈ ഒരു NSRന്റെ ഫുൾ ഫോം. ഇത് ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് ക്വാളിറ്റി ചന്ദനമരമാണ് മറയൂർ ചന്ദനം. ശരിക്കും മറയൂർ എന്ന് ശരിക്കും അറിയപ്പെടുന്ന ചന്ദനമരങ്ങൾ നാടെന്നാണ് അറിയപ്പെടുന്നത് തന്നെ.
ഈ ഒരു ഫോറസ്റ്റ് എന്ന് വെച്ചാൽ 14 കിലോമീറ്റർ സറൗണ്ടിങ്ങിൽ മറയൂർ മാത്രം ഫുള്ള് ചന്ദനമാണ്. പിന്നെ അതുപോലെ തന്നെ കാന്തല്ലൂർ ഭാഗത്തും ഉണ്ട്. രണ്ട് സൈഡും രണ്ടും ബ്രാഞ്ചാണ്. പിന്നെ ഈ ഇവിടെ ഏകദേശം ഇപ്പോൾ ഈ രണ്ട് സൈഡിൽ വെച്ചാൽ 20 വർഷം പഴക്കമുള്ള മരങ്ങളാണ്. ഇത് വൈറ്റ് സാധനമാണ്. ഈ ഒരു ചന്ദനമരത്തിൻ്റെ പേരെന്ന് വെച്ചാൽ വിലായത്ത് പുത എന്ന് അറിയപ്പെടുന്നത്. ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ പുഷ്പ സിനിമ കാണുന്നില്ലേ, അതൊക്കെ രക്ത ചന്ദനം, അതൊക്കെ 6ാമത്തെ ക്വാളിറ്റിയാണ്. ആ ഒരു സിനിമയിൽ ആ ഒരു പടത്തിന് ആ ഒരു മരത്തിന് എത്ര ഡിമാൻഡ് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ഫസ്റ്റ് ക്വാളിറ്റി ചന്ദനമരത്തിന് എന്ത് റേറ്റ് വരുമെന്ന് നിങ്ങൾ ഊഹിച്ചാൽ മതി. വെച്ചാൽ ഇതൊക്കെ ഏകദേശം നമ്മൾ കാണുന്ന നിസാരം ഒരു മരമുള്ളൂ. ഒരു 10-15 ലക്ഷം രൂപ കാണാൻ ഒരു മരം ഇതൊക്കെ ഈ തൊലിയൊക്കെ വേസ്റ്റാണ്. ഇതിൻ്റെ സെൻട്രൽ ഭാഗം കാതൽ വേരെന്ന് പറയും. അതിന് മാത്രമേ ഉള്ളൂ മണവും, അത് മാത്രമേ പ്രാധാന്യമുള്ളൂ. ഏകദേശം ഒരു കിലോയ്ക്ക് ഏകദേശം 35,000 രൂപയാണ് മറയൂരിലെ ചന്ദനമരത്തിൻ്റെ കട്ടയുടെ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഒറിജിനൽ സാധനം 40-70 വർഷം കഴിഞ്ഞ സാധനത്തിന്. ഇവിടെ ചന്ദന ഫാക്ടറി ഉണ്ട്. പക്ഷെ നമുക്ക് വിസിറ്റിംഗ് കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് ഫോറസ്റ്റ് ആയിട്ട് ലീഫൊക്കെ ആയിട്ട് കോൺടാക്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അവിടെ കയറി കാണാം. അല്ലെങ്കിൽ ഫോറസ്റ്റ് പഠിക്കുന്ന ഗവൺമെന്റിന് മാത്രമേ ചന്ദനം എടുക്കാൻ ഇത് വെച്ചാൽ ഈ ചന്ദനമരം ഒരിക്കലും കിട്ടില്ല. ഈ കാറ്റത്തേക്ക് ചന്ദനമരങ്ങളുടെ വിശേഷങ്ങളൊക്കെ കേട്ടതിന് ശേഷം ഞങ്ങൾ യാത്ര തുടരുകയാണ്. വണ്ടിയിൽ ഞങ്ങൾ കോമഡിയൊക്കെ പറഞ്ഞ് അടിച്ചു പൊളിച്ച് ചിരിച്ചും ഒക്കെയാണ് പോകുന്നത്. പക്ഷേ ഈ പാട്ടൊക്കെ എനിക്ക് മ്യൂട്ട് ചെയ്യേണ്ടി വന്നു. കാരണം നല്ല അടിപൊളി പാട്ടൊക്കെ പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതുകൊണ്ട് മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. ഈ പോകുന്ന വഴിയൊക്കെ അടിപൊളി വ്യൂ ആണ്. ഒരു സൈഡിലായിട്ട് ഒരുപാട് കുന്നും മലകളും അതേപോലെ തന്നെ അരുവികളും ഒക്കെ കാണാനുണ്ടായിരുന്നു. ഈ ഒരു വെള്ളച്ചാട്ടത്തിലൊന്നും ഇറങ്ങാൻ പറ്റില്ല എന്നാണ് ചേട്ടൻ പറഞ്ഞത്. അവിടെയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ പോലും പറ്റാത്തത്ര അപകടമുള്ള വെള്ളച്ചാട്ടങ്ങളൊക്കെയാണെന്നാണ് പറയുന്നത്. ഇതൊരു വലിയൊരു വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്താണ് നിർത്തിയിട്ടിരിക്കുന്നത്. പക്ഷേ ഒരു തുള്ളി വെള്ളം ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു സ്പ്രിങ്കിൾ പോലെ മാത്രം മുകളിൽ നിന്ന് വെള്ളം വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ചൂട് സമയമാണല്ലോ, ആ തണുപ്പ് സമയത്ത് മഴക്കാലത്തൊക്കെ അടിപൊളിയാണ് ഇതിൻ്റെ ഒരു വ്യൂ കാണാനായിട്ട്. ഇപ്പോൾ നമ്മൾ ആ റോഡ് സൈഡിൽ നിന്നാൽ തന്നെ മൊത്തത്തിൽ നനഞ്ഞു പോകുന്ന തരത്തിലുള്ളൊരു അടിപൊളി വെള്ളച്ചാട്ടമാണിത്. ജീപ്പിലെ ഡ്രൈവർ ചേട്ടൻ ഞങ്ങൾക്ക് മുന്നത്തെ വീഡിയോസൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, നിറച്ചും വെള്ളമൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങളതൊക്കെ കണ്ട് അവിടെ നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് എല്ലാവരും കൂടി അവിടെ നിന്ന് ചില്ല്. അവിടെ നല്ല തണുപ്പുണ്ടായിരുന്നു അത്യാവശ്യം. വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ചെറിയതായിട്ട് നമ്മുടെ അടുത്തോട്ട് പോകുമ്പോൾ ചെറിയൊരു സ്പ്രിംഗ്ലിംഗ് പോലെയൊക്കെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ഈ ഒരു റോഡിൽ കൂടി കാറ് പോലുള്ള മറ്റു വാഹനങ്ങൾക്കൊന്നും പോകാൻ പറ്റില്ലെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് കൂടുതലും ജീപ്പ് ട്രക്കിംഗ് ഒക്കെ പ്രിഫർ ചെയ്യുന്നത്. കാരണം നമുക്ക് റോഡിൽ മറ്റൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാൻ പറ്റില്ല. അങ്ങനത്തെ ടൈപ്പ് കൺസ്ട്രക്ഷനാണ് ഈ ഒരു സൈഡിലെ റോഡുകൾക്കൊക്കെ. ടാറിങ് അല്ല, ഒരു കോൺക്രീറ്റ് പോലെയുള്ളൊരു ടൈപ്പായിരുന്നു. പിന്നെ ഈ ഒരു ഭാഗത്തെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു ചുരം കയറി പോകുന്നത് പോലൊരു മുകളിലോട്ട് കയറിപ്പോവായിരുന്നു. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡ് അടിപൊളി വ്യൂ ആയിരുന്നു. പോകുന്ന വഴിക്ക് കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സിൻ്റെയും ഒക്കെ ട്രീസൊക്കെ ആ ചേട്ടൻ കാണിച്ചു തന്നു. എന്തേ നല്ല വൈബുള്ള സ്ഥലം, ഇറങ്ങാൻ പറ്റും. മീൻസ് ഫോട്ടോജനിക്. കോതമംഗലം അങ്ങേ സൈഡ് ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ഉള്ളപ്പോൾ You are trapped. അങ്ങനെ വരുവാ പോയി.
അവര് കുന്നും പോലെ കയറി സ്കൂളിൽ പോയല്ലോ അവർക്കാണ് സീനിലോ. എത്രയോ കിലോമീറ്റർ ഓടാൻ പറ്റുമെങ്കിൽ ഓനെ പിടിക്കേ. അടക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പത്തിന് മാഗി ഏതാ? അത് തണിക്ക്. ചൂടുണ്ടാവേ. പിന്നീട് ഞങ്ങൾ പോയത് ഒരു ഫ്രൂട്ട് ഫാമിലേക്കാണ്. കുറച്ച് സ്ഥലത്ത് ഒരു വീടാണ്, അതിൻ്റെ പറമ്പാണെന്ന് തോന്നുന്നു. ഒരുപാട് ഏക്കേഴ്സ് ഓഫ് ലാൻഡ് ഉണ്ടെന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. അവിടെ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെയും ട്രീസും പ്ലാന്റ്സും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കുഞ്ഞിക്കോളോ ഓടല്ല ആടക്ക് ഗൈഡ് വേണം. അതെ എല്ലാരും ഓടല്ല. അതെ അതെ ഇല്ല ഇല്ല. ദേവദാരിന് 100 കൊല്ലം എടുക്കണം പൂ ഉണ്ടാകണമെങ്കിൽ. ഇപ്പൊ വച്ച് ഒരു 12 കൊല്ലം ആയിട്ടുണ്ട്. ഇത് നട്ട് വച്ചവര് കാണാൻ മുടിയെന്ന് പറയുക. ഓ അവർക്ക് കാണാൻ പറ്റില്ല. അതന്നെ ദേവദാരി. കിലോ 1.5 കിലോ ഉള്ളതാ. ഇതൊരു ഓറഞ്ച് ചിപ്സ് ഓറഞ്ച് ഇലക്കും കായ്ച്ചു പറയുന്നോ പുളിയുള്ള ഓറഞ്ച്. ഇതെന്താണ്? സീസണായിട്ടുള്ളതാ മുസാമ്പി. ഇത് പൂവായിട്ട് ഓറഞ്ച് കായ് ഇരുന്നുണ്ടോ. ഓറഞ്ച് ആഞ്ഞ് ഇതിപ്പോ തീർന്ന സമയം. അത് പഴുത്തതല്ലേ? അത് പഴുത്തത് തന്നെ. ഇതന്നെ മുന്തിരി പേരക്കാന്ന് പറയൂ. സീസൺ അല്ല മോളെ. ഇത് മുന്തിരി പേരക്ക. ഇത് സ്ട്രോബെറി പേരക്ക. സ്ട്രോബെറി പേര. ഇതിന്റെ രാഗം പിളവറന്ന് ഒരു പൂവായിട്ട് ഉണ്ടാകുന്ന ഒരു കൊല്ലത്തിലെ ഇത് മുകളിലുള്ളത്. அந்த பிங்கி பூ உண்டா இருக்குல்ல பிச்சீஸ் மரம் பீச்சீஸ் இத இவட உள்ளது அந்த வட்டால மாதிரி இருக்குல்ல அது வந்து கிறிஸ்மஸ் ட்ரீயா இந்த அவட உள்ளது கிறிஸ்மஸ் ட்ரீ ഓറഞ്ചിന്റെ ഇല്ല എല്ലാം ഇപ്പോഴത് പൂ വരുത് കണ്ടോ. അങ്ങനെ തന്നെ ഒരു ഏപ്രിൽ മെയ് ജൂൺ ജൂലൈ ഓഗസ്റ്റിലെ സീസൺ ആയിട്ടുള്ളത്. ഇലയെല്ലാം പൊളിയാനുള്ള കാലാവസ്ഥ ഇല്ല. ഇല പൊളിഞ്ഞിருக்கு. ഇതെല്ലാം പൂവായി ഇത് മുറിച്ച് കൊടുത്തിருக்கு കുറച്ച് കുറച്ച്. അത് ഓറഞ്ച്. ഏതാ പ്ലംസ്? മുകളിൽ കണ്ടോ മോളെ? അതാ കണ്ടോ കായുണ്ട്. ഇവിടെ നിന്ന് എടുത്തോ. ചെറുത് പൂത്ത ഉണ്ടായി കായ ഉണ്ടായിട്ടില്ല. ആപ്പിൾ മരം അവിടെ ഉണ്ട്. ഇതെല്ലാം നമ്മൾ കാക്കാപ്പൂട്ട് എന്ന് പറയില്ലേ, நம்ம മുട്ടപ്പഴം കാക്കാപ്പൂട്ട്. അത് തന്നെ ഇപ്പൊ வந்து ഇലதான் പൊളിഞ്ഞിருக்கு, കായ് ഉണ്ടാക്കില്ല. കാക്കാപ്പൂട്ട് തക്കാളി മാതിരി ഉള്ളത്. പെർസിമൺ പെർസിമെന്താ ഇതെവിടെ ഉള്ളത്?
ബ്ലാക്ക്ബെറിയാ? ஸ்ட்ராபெரி சின்ன குச்சி. ஸ்ட்ராபெரி அல்ல, இத பிளாக்பெரி. ராஸ்பெரி. ராஸ்பெரி இல்லமா, இது பிளாக்பெரி. ബ്ലാക്ക്ബെറി അത് കളപ്പാവുമായിരിക്കും. இது பிளாக்பெரினே வந்து ரெட் ஆயிருக்கு, ரெட் ஆகி ബ്ലാക്ക് ആവും. இது 1000 ரூபாய் பழம். நம்ம കിലോ 1000. இப்ப ஏப்ரல் மேல சீசன் ஆயிட்டு. ഇപ്പൊ സീസൺ ടൈം ആവുന്നല്ലേ? ഇത് വാങ്ങിക്കാൻ കിട്ടുവാ? ഇല്ല, തീർന്ന സമയത്ത് വന്നിരിക്കും. ചെടികളെ തീർന്നു പോയി. ഇത് കൊമ്പിനട്ട ഉണ്ടാകില്ല. നമ്മളത് കിട്ടൂലെന്നല്ലേ പറഞ്ഞേ. തൈയില്ല മോളെ. ഡാലിയ എന്റെ അമ്മേ. ഇതാപ്പിള്, ഇതാപ്പിള്, മരത്തക്കാളി. ആ, മരത്തക്കാളി. ഇതാപ്പിള് അല്ലേ? ഫോട്ടോ എടുക്കാനുള്ളത്. ഇതാപ്പിള്, ആപ്പിൾ, ആപ്പിൾ. ഡാൻസിങ് ലേഡി. ജൂൺ ജൂലൈ ഓഗസ്റ്റിലെ സീസൺ ആയിട്ടുള്ളതാ. ആറ് കൊല്ലം ഉണ്ട് പൂക്കണെങ്കിൽ 12 കൊല്ലത്തിൽ പൂക്കും. ഇത് வந்து ഇവിടെ വള അതെല്ലാം ഇടുന്നതിനാല പൊങ്കി നിൽക്കുന്നത്. മലകളിലെ ചെറു തൈ ആയിട്ടുള്ള ഇത് പിച്ചി ലട്ടർ പൊട്ടെന്ന് പറയും. ഫ്രൂട്ടാ? പീച്ചിൽ. പീച്ചിൽ வந்து വേറെ ഒരു ഐറ്റം. പീച്ച്. പീച്ച്. അതെ. ഇതെല്ലാം ആപ്പിൾ തന്നെ. ആപ്പിളാ? പൂവായിരിക്കില്ലേ? ഇതിലെ പലതരം. അതില് ഗ്രീൻ ആപ്പിളാ? 24 ടൈപ്പുള്ള ആപ്പിള്. 24 ദിവസം ഉണ്ടാവും. ഇതെന്താ മുന്തിരിയാ? കിവി. കിവി, കിവി, കിവി. ഈ വള്ളിയാ? കിവി. ചെമ്പരത്തി. அதுக்கு தேய் இருக்கு. തൈ ഇருக்கு പോലും. പൈനാപ്പിൾ ഏതോ? ഇത് ചൈന പേരിക്ക. ചൈന പേരക്ക. അത് പൈനാപ്പിൾ ഗോവ. പൈനാപ്പിൾ ഗോവ. പൈനാപ്പിൾ ടേസ്റ്റ് ഉള്ള പേരിക്ക. പൈനാപ്പിൾ ഗോവ. ഇത് வந்து യെല്ലോ സപ്പോട്ട. യെല്ലോ സപ്പോട്ട. ഇതാ റാസ്ബെറി. റോസ്ബെറി നിങ്ങൾ പറഞ്ഞല്ലേ റാസ്ബെറി. ഇത് തന്നെ റാസ്ബെറി. ഇതാ റാസ്ബെറി. ഇതാ തൈയില്ല. ഇതാ ഇത് അല്ല അത് റാസ്ബെറി. ഒരു ചോപ്പ് കിഴങ്ങ് വെച്ച് ഉണ്ടാക്കി വെച്ചിരിക്ക. അതിന് തൈകളുണ്ട്. ആന്റി ഇത് റാസ്ബെറി. റാസ്ബെറി. ഇത് കാലാവസ്ഥയിൽ റോസെല്ലാം ഇങ്ങനെ ഉണ്ടാകുന്നത്. അവിടെ കൊണ്ടുപോയി റാസ്ബെറി തൈ ഇവിടുത്തെ കാലാവസ്ഥയിൽ അതാണ്. ഓറഞ്ച്, ഓറഞ്ച്. ഏത്? ഇത് കുളമ്പി. ഓറഞ്ച് ലബൻ ഫ്രൂട്ട്സാ. ഇതൊക്കെ ആയിരിക്കില്ലേ? ഇത് പൈനാപ്പിൾ കോവാന്ന് പറഞ്ഞില്ല. ഇത് പീക്കിനിട്ടിന് കടല. പീക്കിനിട്ടിന് മുറുങ്ക മാതിരി കായ ഉണ്ടാകുതാ. പീക്കിനിട്ട് இந்த இலையெல்லாம் பொழிஞ்சு போயிருக்கிறதுல பிளம்ஸு, ஆப்பிள், சப்பரிச்சல் எல்லாம் இலை பொழிஞ்சு இப்போ எல்லாம் பூ ஆகிருக்கா. இதை ஓரஞ்சு எல்லாம் பூ எடுத்து இதை கண்டோ. சீசன் கழிஞ்சு 2வது. இது வந்து ப்ளூபெரி. சட்டியில் உள்ளதில் ப்ளூபெரி. அது பிளாக்பெரி. இது ப்ளூபெரி. இது ப்ளூபெரி. இது ஃபர்ஸ்ட் டயத்தில் வச்சிருக்கு. இப்போ ஃபர்ஸ்ட் கொண்டாந்து வச்சிருக்கு. எப்படி உண்டாகுதுன்னா இதெல்லாம் சைலண்ட் ഓറഞ്ച്, ചൈന ഓറഞ്ചിന് പല ഐറ്റങ്ങള് എല്ലാ ഓറഞ്ച് ഇവിടെ ഉണ്ട്. ഓറഞ്ചിന്റെ ചെടിയും നടുവാ നമ്മളെ ഓറഞ്ചിന്റെ തൈ ചെടിയാകുമ്പോ കായാകില്ല. അവരും പാലായിലുള്ളവരുടെ ഓണർ അത് അവരെ പറയുന്നത്. എങ്കിലൊക്കെ രീതിയില്ലേ നാട്ടിലുള്ളവർക്ക് ഇത് കല്ലുവാഴ. കല്ലൂരിക്കാഴ. അത് வந்து நம்ம அசுத்துக்குள்ள மருந்து. இது ഓറഞ്ച്. ഇത് ലിച്ചി. അത് ഓറഞ്ച് നിറയെ. ഇത് ഓറഞ്ച്. അവിടെ ഉള്ളത് ഓറഞ്ച്, ലിച്ചി മരം. അത് നമ്മ മാതൽ നാരങ്ങ ഉറുമാമ്പഴം. എന്താ ഉറുമാമ്പഴം ഉള്ളത്? അതാ ഉറുമാമ്പഴം. ലിച്ചി ആയിരിക്കണ്ടോ? ലിച്ചി ഉണ്ടായിരിക്കുമല്ലേ? കൊടുത്തു. ഇതുണ്ട്. ആ ലിച്ചി. ലിച്ചി ആണ്ട്. ഇതാ ഇതാ അത് പഴുത്തിനില്ല. ഇത് ആപ്പിൾ തന്നെ. ആപ്പിൾ. ഇത് നമ്മ
അതല്ല ഇവിടെ ഉള്ളത് ഫാഷൻ ഫ്രൂട്ട്, ഇവിടെ ഉള്ള ഫാഷൻ ഫ്രൂട്ട് വലിയ പാഷൻ ഫ്രൂട്ട് அது வந்து மஞ்ச கலரான நல்ல மதுரம் டேஸ்ட் ബലൂൺ പ്ലാന്റ് நம்ம பலூன் மாதிரி வேர்த்து பொட்டிக்கும் சும்மா சோயகளுக்கு ആ പാഷൻ ഫ്രൂട്ട് നമ്മളെ இது വീട്ടിലെ பேஷன் കാട്ടിലില്ലേ நாங்க അവിടെ ഉള്ളതില്ല, ഇത് വേറെ ഇത് നല്ല മധുരം ടേസ്റ്റ് ഉള്ളതാ. ഇത് വേറെ അല്ല ഇങ്ങനെ തന്നെ വള്ളി ഇതാ പാഷൻ ഫ്രൂട്ട് ഇത് മധുരമുള്ളതല്ലേ? നല്ല മധുരം ഉള്ളത്. ഇതിന്റെ പിന്നെ അതാ ഇവിടെ തന്നെ വിൽക്കൂ. ഇവിടെ ഇത്തിരി പേര് വരുന്നില്ല, ഇപ്പൊ ഒരു 10-12 പേര് വന്നത്. അപ്പൊ പറിച്ചു കൊടുക്കും. ഇതെല്ലാം സാധനപ്പൊടിയത്. അത് വൈറ്റ് സപ്പോർട്ടാ. ഇത് സബർജില്ല. വൈറ്റ് സപ്പോട്ട പാട്ട് പാടാൻ പാഷൻ ഫ്രൂട്ട് നമ്മളെ ഇതുമായിട്ട് യാതൊരു അവക്കാഡോ ബട്ടർ ഫ്രൂട്ട് അവക്കാഡോ ഉണ്ടാവും. നിങ്ങൾക്കെല്ലാം തരാട്ടോ ആരെങ്കിലും. ഇത് ആപ്രിക്കോട്ടുങ്ങളെ. ആപ്രിക്കോട്ട് ആപ്രിക്കോട്ട് അവക്കാഡോ ആപ്രിക്കോട്ട് இந்த மரம் എടാ ആ ഇருக்கு ബ്ലാക്ക് ആയില്ല അല്ലേ? black ആയി. എല്ലാം വാങ്ങി. ഇതെല്ലാം നിങ്ങൾ പറിച്ചു കൊടുക്കലാ? ഇത് black സപ്പോട്ട. ബ്ലാക്ക് സപ്പോട്ട മൂത്ത് വരുമ്പോൾ black കളർ. ബ്ലാക്ക് black സപ്പോട്ട. ഇത് black സപ്പോട്ട, ഇത് മുസംബി, ഇത് ആപ്പിള്, ഇതെല്ലാം ഓറഞ്ച്, ഇതെല്ലാം ബ്ലാക്ക് ബെറി ആയിട്ടുള്ളതാ. ബ്ലാക്ക് ബെറി ഇത് വരയ്ക്ക് കാണാനുള്ളത് നാളെ വരയ്ക്ക് அந்த சேத்திரம் இருக்கு. സ്ട്രോബെറി ഉണ്ടെങ്കിൽ മാത്രം ഇറങ്ങിയാൽ മതി. ചുമ്മാ വേണ്ട. ഇവിടെ എൻട്രി ഫീ ഉണ്ടാവും. ഇവിടെ എൻട്രി ഇല്ല. നീങ്ങടെ പോയിക്കോ. ഇത് പാക്കറ്റിന് 60. നല്ലല്ലേ? ഇന്നലെ 40 റുപ്യക്ക് 3 എണ്ണം കിട്ടി. ഫ്രഷ് ഇവിടെ നേരെ പോയിക്കഴിഞ്ഞാൽ അവരുടെ ഏരിയ, പക്ഷെ നമ്മൾ അങ്ങോട്ട് വിട്ടില്ല, അത് ചെക്ക് പോസ്റ്റ് ആണ്. അതാ ഒരു അമ്മൂമ്മ ശരിക്കും ഇവിടെ തന്നെ വന്ന് 2 ദിവസം സ്റ്റേ ചെയ്യാം. 2 ദിവസം സ്റ്റേ ചെയ്യണം. നമുക്കിവിടെ നൈറ്റ് ട്രെക്കിങ്ങിന് മാത്രം ആൾക്കാർ വരും. അല്ല, മൂന്നാറ് ശരിക്കും നമുക്കൊരു ബ്ലോക്കാണ്. ആ വഴി നേരെ നടന്നു പോയി കഴിഞ്ഞാൽ ആ വ്യൂ കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഈ കാണുന്ന പുല്ലൊക്കെ ഉണ്ടല്ലോ, അത് വെട്ടി പുല്ലൊക്കെ പുൽത്തൈലമാണ്. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, നമുക്ക് കയറാൻ പറ്റും. നമുക്ക് ആദ്യം നടക്കാം. ഇതാണ് ഭ്രമരം വ്യൂ പോയിന്റ്. ഈ സ്ഥലത്തിന് മുന്നേ വേറെ എന്തോ പേരാണ് ഉണ്ടായിരുന്നത്. പക്ഷേ മോഹൻലാലിൻ്റെ ആ ഭ്രമരം എന്ന് പറഞ്ഞ മൂവിക്ക് ശേഷം ഇവിടെ ഭ്രമരം പോയിന്റ് എന്ന് പേര് വന്നു. പൊളി സ്ഥലം. നീ താഴത്ത് നീ എടുക്ക്. മുഖം പക്ഷേ കിട്ടുന്നു. ഞാനൊരു 40 കിലോ.
ഇതെന്താ ഇവിടെ കിടക്കില്ലേ? ഇനി ആരുമില്ലല്ലോ. ബാ വീണ്ടും ഒരു സ്ട്രോബെറി ഫാമിൽ കൂടി ഇറങ്ങി. അവിടെ നിന്നും കുറച്ച് സ്ട്രോബെറി വാങ്ങിച്ചു. നല്ല ഫ്രഷ് ആയിരുന്നു, നല്ല മധുരമുള്ള സ്ട്രോബെറിയാണ്. പിന്നീട് ഞങ്ങൾ ശർക്കര ഉണ്ടാക്കുന്ന ഒരു കുഞ്ഞു യൂണിറ്റിലേക്കാണ് പോയത്. അവിടെ തന്നെ കരിമ്പിൻ്റെ ജ്യൂസും കൂടി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശർക്കരയും ആവശ്യത്തിന് വാങ്ങിച്ചു, കരിമ്പിൻ്റെ ജ്യൂസൊക്കെ കുടിച്ചു. ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ബിരിയാണി ആയിരുന്നു ഫുഡ്. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും പോവാണ്. അടുത്തത് വലിയൊരു ട്രക്കിംഗ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു പാർട്ടാണ് ഏറ്റവും കൂടുതൽ പേടിപ്പെടുത്തുന്നതും അതേപോലെ തന്നെ എക്സൈറ്റഡ് ഒക്കെ ആക്കുന്ന ഒരു പാർട്ട്. ഏറ്റവും വലിയൊരു മലയുടെ മുകളിൽ, അതും റോഡൊന്നുമില്ല, ജസ്റ്റ് പാറക്കെട്ടുകൾ മാത്രം. അതിന് മുകളിലാണ് ജീപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോസിലൊക്കെ ഞങ്ങളെല്ലാവരും കൂക്കി നിലവിളിക്കുന്ന സൗണ്ടൊക്കെയാണ്. പക്ഷേ പാട്ട് വെച്ചത് കൊണ്ട് ഞങ്ങൾക്ക് അതൊന്നും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല. ഈ ഒരു പാട്ടൊക്കെ മൊത്തം മ്യൂട്ട് ചെയ്യേണ്ടി വന്നു.
മൂന്നാറ്, താഴ്ഭാഗം പളനി, ബാക്കിൽ വാൽപ്പാറ. വാൽപ്പാറ അപ്പത്തെ കാലം ആ ആ പുലിക്കപ്പത്തിന് കൊടുക്കാം ഞാൻ കൊടുക്കണോ അച്ഛൻ എനിക്ക് വേണ്ട അച്ഛനൊന്നും വേണ്ട അല്ലേ അങ്ങനെ പുലർച്ചെ ഒരു 4 മണിയൊക്കെ ആകാനായപ്പോഴാണ് ഞങ്ങൾ നാട്ടിലെത്തിയത്. നേരം വെളുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാവരെയും ഓരോ സ്റ്റോപ്പിൽ നിന്ന് എവിടെ നിന്നാണോ കയറിയത് ഇവിടെയൊക്കെ ഇറക്കി വിട്ടു. ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.